നമസ്കാരം പനയന്നാർകാവ് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള സിലബസിലെ പത്താം ക്ലാസ്സുകാരുടെ മാത്തമാറ്റിക്സ് ആണ്. ആ മാത്തമാറ്റിക്സ് ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ ചാപ്റ്ററായ മാത്തമാറ്റിക്സ് ഓഫ് ചാൻസ് അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന സെക്ഷനുമായി ബന്ധപ്പെടുന്ന രണ്ടാമത്തെ സെക്ഷനായ ജോമെട്രിക്കൽ പ്രോബബിലിറ്റി അഥവാ ജ്യാമിതീയ സാധ്യതയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ പുസ്തകത്തിലെ 72-73 പേജുകളിലായിട്ടാണ് കിടക്കുന്നത്. നോക്കാം. ഇൻ ഈച്ച് പിക്ചർ ബിലോ ദ എക്സ്പ്ലനേഷൻ ഓഫ് ദ ഗ്രീൻ പാർട്ട് ഈസ് ഗിവൺ. താഴെ കൊടുത്തിരിക്കുന്ന ഓരോ ചിത്രങ്ങളിലും ആ പച്ച നിറത്തിലുള്ള ഭാഗത്തിന്റെ വിശദീകരണം നൽകിയിട്ടുണ്ട്. കാൽക്കുലേറ്റ് ഇൻ ഈച്ച് ദ പ്രോബബിലിറ്റി ഓഫ് എ ഡോട്ട് പുട്ട് വിത്തൗട്ട് ലുക്കിംഗ് ടു ബി വിത്ത് ഇൻ ദ ഗ്രീൻ പാർട്ട്. ആ രൂപങ്ങളിൽ ഓരോന്നിലും നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഒരു കുത്തിട്ടാൽ അത് ആ ഗ്രീൻ പാർട്ടിനകത്ത് ആ പച്ച നിറമുള്ള ഭാഗത്തിന് അകത്താകാനുള്ള സാധ്യത എന്ത് എന്നുള്ളതാണ് ചോദ്യം. അതുമായി ബന്ധപ്പെട്ട 5 സബ് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം, ഇവിടെ ഏറ്റവും വെളിയിൽ ഒരു സ്ക്വയർ ഉണ്ട്, ഒരു സമചതുരമുണ്ട്. ആ സ്ക്വയറിന്റെ ആ സമചതുരങ്ങളുടെ നാല് വശങ്ങളുടെ നാല് സൈഡുകളുടെ മിഡ് പോയിന്റുകളെ മധ്യബിന്ദുക്കളെ യോജിപ്പിച്ചുകൊണ്ട് അതിനകത്ത് മറ്റൊരു സ്ക്വയർ മറ്റൊരു സമചതുരം വരച്ചിരിക്കും. ഈ സമചതുരമാണ്, ഈ സ്ക്വയറാണ് ഈ പച്ച നിറത്തിൽ അടിച്ചിരിക്കുന്നത്. അതായത് ഇതിനകത്തുള്ള സ്ക്വയർ വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വലിയ സ്ക്വയറിന് വലിയ സമചതുരത്തിന് നമ്മൾ ABCD എന്ന് പേര് കൊടുക്കുന്നു, അകത്തുള്ളതിന് PQRS എന്ന് പേര് കൊടുക്കുന്നു. ABCDയുടെ നാല് വശങ്ങളുടെ നാല് സൈഡുകളുടെ മധ്യബിന്ദുക്കളായ മിഡ് പോയിന്റുകളായ PQRS എന്നിവരെ യോജിപ്പിച്ചിട്ടാണ് അതിനകത്ത് ഈ രണ്ടാമത്തെ സമചതുരം രണ്ടാമത്തെ സ്ക്വയർ വരച്ചിരിക്കുന്നത്. ഈ സ്ക്വയർ അതായത് ഈ PQRS എന്ന് പറയുന്ന സ്ക്വയറാണ് സമചതുരമാണ് പച്ച കളറിൽ അടിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ രൂപത്തിനകത്ത് കണ്ണടച്ചുകൊണ്ടൊരു കുത്തിട്ടാൽ അത് PQRS അകത്താകാനുള്ള സാധ്യത എന്ത് എന്നുള്ളതാണ് ചോദ്യം. വളരെ നിഷ്പ്രയാസ ഉത്തരം കണ്ടുപിടിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ PRM യോജിപ്പിക്കുക, QS യോജിപ്പിക്കുക. PRM യോജിപ്പിക്കുക, QS യോജിപ്പിക്കുക. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾ നിന്ന് നോക്കിയാൽ 1, 2, 3, 4, 5, 6, 7, 8 എട്ട് തുല്യ ത്രികോണങ്ങൾ, 8 equal triangles നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ എട്ടെണ്ണത്തിൽ അപ്പൊ ആകെ ടോട്ടൽ 8 ഉള്ളത്. ഈ 8 എത്ര എണ്ണമാണ് നമ്മുടെ PQRS വരുന്നത്? കാരണം കുത്ത് PQRS വേണ്ടത്. PQRS എത്ര എണ്ണം ഉണ്ട്? 4. അപ്പൊ കുത്ത് ഡോട്ട് PQRS വീഴാനുള്ള സാധ്യത 8 × 4 = 8 വെട്ടിയെഴുതിയാൽ 1/2. ഇതേ കണക്ക് നമുക്ക് ഏരിയ അഥവാ പരപ്പളവ് വെച്ച് കണ്ടുപിടിക്കാം. അല്പ ലെങ്തി ആണെന്ന് മാത്രമേ ഉള്ളൂ, അപ്പോഴും നിങ്ങൾക്ക് ഏരിയ പരപ്പളവ് 1/2 എന്ന് തന്നെ കിട്ടും. അപ്പൊ ഈ പ്രോബ്ലം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.